हाय फ्रेंड्स कुंकुटी लाइफ वर्ल्ड स्वागत सांबार चीर नम्मडे अडुक्कला तोट्टत्तिल नट्टुपिडिप्पिक्कुकयाणेंकिल वळरे अधिकं गुणंगळुण्ड सांबार चीर परिप्पु चीर वाटर लीफ एन्निंगने पल पेरुकळिलाण पल स्थलंगळिलुम अरियप्पेडुन्नत वळरे अधिकं गुणंगळुळ्ळतुकोण्ड तन्ने नम्मडे अडुक्कला तोट्टत्तिले प्रधानियायिट्ट नमुक्क नट्टुपिडिप्पिक्कावुन्नताण പലരും ഇതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കാതെ നമുക്ക് പറമ്പിലും റോഡ് സൈഡിലും ഒക്കെ കാണാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് പരിചരണമോ പരിഗണനയോ ഒന്നും നമ്മൾ കൊടുക്കാത്ത ഒരു ചെടിയാണ്. നമ്മളിത് നമ്മുടെ അടുക്കള തോട്ടത്തിൽ തീർച്ചയായും നട്ടുപിടിപ്പിക്കണം. മറ്റ് ചീരകളെപ്പോലെ തന്നെ ഗുണങ്ങളുള്ള ഒന്നാണ്. ഇതിൽ നമ്മൾ ഏത് സമയത്ത് നമ്മൾ വർഷത്തിൽ ഏത് സമയത്തും കൃഷി ചെയ്യാൻ കഴിയുന്ന ഒരു ചീരയാണ്. നമുക്ക് എപ്പോഴും ഇതിൽ നിന്ന് വിളവ് കിട്ടും. കാര്യമായ പരിചരണം ആവശ്യമില്ല. പ്രത്യേകിച്ച് വളപ്രയോഗം ഒന്നും വേണ്ട. നമ്മുടേതായ രീതിയിൽ നമുക്ക് കൃഷി ചെയ്തെടുക്കാവുന്ന ഒരു ചീരയാണ്. പ്രത്യേകിച്ച് കീടങ്ങളൊന്നും വലിയ രീതിയിൽ ആക്രമിക്കുന്ന ഒരു ചീരയല്ല. നമ്മൾ ദിവസവും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നത് വളരെ നല്ലതാണ്. പ്രോട്ടീനും ഫൈബറും ഒക്കെ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അതേപോലെ അയൺ, കാൽസ്യം, വൈറ്റമിൻ എ, വൈറ്റമിൻ സി ഇതൊക്കെ ധാരാളമായി അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അത് നമ്മൾ നമ്മുടെ ഭക്ഷണത്തിലൊക്കെ പല രീതിയിലും നമ്മൾ പല വിഭവങ്ങളാക്കി നമ്മൾ ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നമുക്ക് വീട്ടിൽ നമുക്ക് തോരൻ ഉണ്ടാക്കാം, അതേപോലെ പരിപ്പും പയറും ഒക്കെ ഉപയോഗിച്ച് കറികളാക്കി ഉപയോഗിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ഓംലേറ്റും അതേപോലെ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലൊക്കെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നമുക്കിത് അതേപോലെ കറികളിലൊക്കെ ചില കറികൾക്കൊക്കെ നല്ല ഗ്രേവി തിക്കായിട്ട് കിട്ടുന്നതിനൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. സാമ്പാറിൻ്റെ കൊഴുപ്പ് കൂട്ടാൻ ഉപയോഗിക്കാം. വളരെയധികം ഗുണങ്ങളുള്ള ഒന്ന് തന്നെയാണ്. അത് നമ്മൾ ഉപയോഗപ്പെടുത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ കൊളസ്ട്രോളൊക്കെ കൺട്രോൾ ചെയ്യുന്നതിനും അതേപോലെ നമ്മുടെ സ്റ്റൊമക്കിലുണ്ടാകുന്ന ചെറിയ പ്രോബ്ലംസിനൊക്കെ നല്ലതാണ്. അതേപോലെ നമുക്ക് ഇതിൽ നിന്ന് തന്നെ വിത്തുകൾ ശേഖരിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ സാധാ ചീരകൾക്കുള്ള പോലെ തന്നെയുള്ള വിത്തുകളാണ്. അത് നമുക്ക് പാകി മുളപ്പിച്ച് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ അതേപോലെ നമുക്കിതിൻ്റെ ഇളം തണ്ടുകൾ കട്ട് ചെയ്ത് പുതിയ ചെടികളാക്കി മാറ്റാനും സാധിക്കും. പ്രത്യേകിച്ച് പ്രയാസമൊന്നുമില്ല. വളരെ ലളിതമായ രീതിയിൽ നമുക്കിത് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. വളരെയധികം ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ നമ്മളിതിനെ കാര്യമായ രീതിയിൽ ഒന്ന് പരിചരിച്ച് നമ്മുടെ വീട്ടിൻ്റെ അടുക്കള തോട്ടത്തിൽ ഒരു സാധാ മറ്റു ചീരകൾ നടുന്നതുപോലെ നമ്മൾ വിളവെടുക്കാനായിട്ട് സാധിക്കും എന്നതുകൊണ്ട് തന്നെ ഇതിനെയും നട്ടുപിടിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്കൊരു മെഡിസിനൽ പ്ലാന്റായിട്ട് നമ്മുടെ അടുക്കള തോട്ടത്തിൽ വളർത്താം. നല്ല വളരെയധികം ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ആരോഗ്യത്തെ നമുക്ക് സംരക്ഷിക്കേണ്ടത് നമ്മുടെ തന്നെ ഒരു കർത്തവ്യമായതുകൊണ്ട് നമ്മൾ നല്ല രീതിയിലുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ വിഭവങ്ങളിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം നല്ല രീതിയിൽ നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുക എന്നതിൽ യാതൊരു തർക്കവുമില്ല. വളരെയധികം ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇതിനെ കാര്യമായ രീതിയിൽ പരിഗണിച്ച് നമ്മൾ ഇതിൻ്റെ ഭക്ഷണങ്ങളിൽ നമ്മളിതിനെ പല രൂപത്തിലായിട്ട് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കണം. ഈ സാമ്പാർ ചീരയെക്കുറിച്ചുള്ള അറിവുകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. താങ്ക് യു.